ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ശവങ്ങൾ പച്ചക്ക് കൂട്ടത്തോടെ കത്തിക്കുന്ന ഉത്തർപ്രദേശിലെ വാരണാസിയിലാണ്. നിങ്ങൾ ഈ കാണുന്നതാണ് ഗംഗ. ഗംഗയിലുള്ള വരുണ, അസി, ഈ രണ്ട് നദികൾ കൂടി ചേരുന്ന ആ ഒരു ഭാഗത്തിനാണ് നമ്മൾ വാരണാസി എന്ന് പറയുക കേട്ടോ. സമാധാനമായി ജീവിക്കുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്. അതേപോലെ ജീവിതയാത്ര ഏകദേശം അവസാനിക്കാനാകുമ്പോൾ സമാധാനമായിട്ട് മരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത്തരത്തിൽ 10,000,000 മനുഷ്യന്മാരാണ് മരിക്കാൻ വേണ്ടി മാത്രം ഇവിടെ ഓരോ വർഷം എത്താറുള്ളത്. ഇവർക്കായിട്ട് മുക്തിഭാന്ന് പറഞ്ഞ ചില വീടുകളുണ്ട്. അവിടെ വന്നിട്ട് ഇവർ താമസിക്കുകയാണ് ചെയ്യുക. അവർ 15-20 ദിവസം അതിൻ്റെ ഉള്ളിൽ അവർ മരിക്കണം. മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ മോക്ഷം ലഭിക്കും. അവരെ ഇവിടുന്ന് കത്തിച്ചു കഴിഞ്ഞാൽ മോക്ഷം ലഭിക്കുന്നതാണ് വിശ്വാസം. മരിച്ചിട്ടില്ലെങ്കിൽ ലിസ്റ്റിലെ അടുത്ത ആൾക്കാർക്ക് അത് അലൗട്ട് കൂടിക്കാണ് ചെയ്യാം. ഗംഗയുടെ തീരത്തായിട്ട് ഒരുപാട് സ്റ്റെപ്പുകൾ, പിന്നെ വിശാലമായി കിടക്കുന്ന ഒരു ഏരിയ, ഇതാണ് ഒരു ഘട്ട്. ഇത്തരത്തിൽ 84 ഘട്ടുകളാണ് ഗംഗയുടെ തീരത്തായിട്ട് നമുക്ക് കാണാൻ പറ്റുക. ഇതിൽ മണികർണിക ഘട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെയാണ് ശവങ്ങളും കരളൊക്കെ കൊണ്ടിട്ട് പച്ചക്ക് കത്തിക്കാറുള്ളത്. കത്തിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മളെ തീർച്ചയായിട്ടും ഭയപ്പെടുത്തും. ജസ്റ്റ് ചിത കത്തിക്കും, എന്നിട്ട് ബോഡി നേരെ കൊണ്ടിട്ട് അവിടെ ഇടുകയാണ് ചെയ്യുക. പച്ചക്ക് കൈയും കാലൊക്കെ മുറിഞ്ഞു നിൽക്കുന്നതൊക്കെ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. ഇത്തരത്തിൽ 100 ശവശരീരങ്ങളാണ് ഓരോ ദിവസം ഇവിടെ കത്തിക്കാറുള്ളത്. 24/7 ആണ് ഇവിടെ വർക്കിംഗ്. ഈ ശവശരീരങ്ങൾ കത്തി ചാമ്പലായി കഴിഞ്ഞാൽ അതിന്റെ ബാക്കി വരുന്ന ഭാഗം ഇവർ നേരെ ഗംഗയിൽ കൊണ്ടുപോയി തട്ടും. അവര് മനുഷ്യന്റെ മാംസം, അവർ മനുഷ്യന്റെ എല്ലും കനാലൊക്കെ കഴിച്ച് ജീവിക്കുന്ന നായ്ക്കുട്ടികളെ, പക്ഷികളെ, അവര് വെള്ളം കളച്ചിരുന്ന മനുഷ്യന്മാര്, അതീന്ന് സ്വർണം, അത് ചിലപ്പോൾ മോതിരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഒരു ബോഡിയിൽ, അവര് സ്വർണം കളച്ചിരുന്ന മനുഷ്യന്മാര് എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഫീലിംഗ് നമുക്ക് ഒരിക്കലും വീടിലൂടെ പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. കാരണം നമ്മളെ ഹാർട്ടിലോട്ട് കുത്തിക്കേറുന്ന ഭയങ്കര വിയർഡായിട്ടുള്ള, ഭയാനകരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുക. പിന്നെ പറയാനുള്ളത് വാരണാസിന്റെ ഏറ്റവും ബ്യൂട്ടി അത് ഗംഗാ ആരതിയാണ്. അത് രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയത്തും സൂര്യൻ അസ്തമിക്കുന്ന സമയത്തും ഏകദേശം 45 നീണ്ടുനിൽക്കുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, പീസ്ഫുൾ ആയിട്ടുള്ള, നമ്മുടെ മൈൻഡിനെ ടോട്ടലി കൺവേർട്ട് ചെയ്യുന്ന ഒരു അടിപൊളി, ഒരു രക്ഷയില്ലാത്ത വേറെ ലെവൽ പ്രോഗ്രാം. നമ്മൾ ജസ്റ്റ് മുത്താണെന്നൊക്കെ പറയില്ലേ, അതാണ് ഈ പ്രോഗ്രാം. നമ്മളെ റിലാക്സ് ചെയ്യിപ്പിക്കുന്ന, പീസ്ഫുൾ ആക്കുന്ന ഒരു പ്രോഗ്രാമാണ്. വർഷം 1910 മുതൽ തന്നെ ഗംഗാരതി എന്ന പ്രോഗ്രാം നിലവിൽ അവിടെ ഉണ്ട്. ഭയങ്കര രസമാണ്, ടോട്ടലി റിലാക്സ് ചെയ്യിപ്പിക്കും. ഇതിനു പുറമെ കാശി വിശ്വനാഥ് ടെമ്പിൾ ഒളിച്ച് തൊട്ടടുത്ത് തന്നെ കുറച്ച് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധക്കാരുടെ വളരെ പ്രിയപ്പെട്ട സർനാഥ് എന്നൊരു ഏരിയ ഉണ്ട്. ഇതോടൊപ്പം ജൈനമതക്കാരുടെ വളരെ പ്രിയപ്പെട്ട ഒരു ഏരിയ കൂടിയാണ് കാശി. അവരുടെ ദൈവം ജനിച്ച, അവരുടെ മതമുണ്ടാക്കിയ ആൾക്കാർ ജനിച്ച ഒരു ഏരിയ കൂടിയാണ് ഈ ഒരു ഏരിയ കാശി. യാ